ഞാൻ ഡോക്ടർ ഗൗരി ലക്ഷ്മി. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ട്രിവാൻഡ്രത്ത് ശ്രീകാര്യം എന്ന് പറഞ്ഞ സ്ഥലത്ത് ASM ആയുർവേദ ഹോസ്പിറ്റലിൽ പ്രാക്ടീസ് ചെയ്യുന്നു. ഒപ്പം തന്നെ ഞാൻ രണ്ട് ഷോർട്ട് ഫിലിംസും ഒരു സോങ്ങും ഒരു ആൽബം സോങ്ങും ഡയറക്റ്റ് ചെയ്തു. ഡോക്ടറിൽ നിന്നും സംവിധാന രംഗത്തേക്ക് എങ്ങനെ എത്തി എന്നുള്ളത് എനിക്കും കൃത്യമായിട്ട് ചോദിച്ചാൽ അറിയില്ല. യാദർച്ഛികമായിട്ടാണ്, അങ്ങനെ ഇന്നതാവണം എന്നൊന്നും കരുതിയായിരുന്നില്ല. സത്യം പറഞ്ഞാൽ എന്നിലുള്ള ടാലൻറ്റ് എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഗൈഡ് ചെയ്ത് ഇങ്ങനൊരു കഴിവ് എന്നിലുണ്ട് എന്നുള്ളത് തിരിച്ചറിയിക്കുകയായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് എക്സ്പെരിമെൻറ്റ്സ് ചെയ്തു. ചെയ്തപ്പോൾ ഓഡിയൻസ് പോസിറ്റീവായിട്ടുള്ളൊരു സപ്പോർട്ടാണ് വന്നത്. അപ്പോൾ പിന്നെയും ചെയ്യണമെന്ന് തോന്നുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ആദ്യം ചെയ്ത ഷോർട്ട് ഫിലിം ജയഹേ ആണ്. അതൊരു സൈലൻറ്റ് ഷോർട്ട് ഫിലിമാണ്. ഏതാണ്ട് ഒരു 15 മിനിറ്റ് ദൈർഘ്യം വരുന്ന ഒന്ന്. രണ്ടാമത് ചെയ്തത് ദ ഫോളോവർ എന്ന ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ പെർഫോം ചെയ്ത് സ്ക്രിപ്റ്റും ഡിറക്ഷനും ചെയ്തിരുന്നു. അങ്ങനെ ഈ രണ്ട് ഷോർട്ട് ഫിലിംസാണ് ഞാൻ ചെയ്തത്. ജയഹേ എന്ന ഷോർട്ട് ഫിലിമിൻ്റെ സബ്ജക്റ്റ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് മാതൃസ്നേഹം, ദേശസ്നേഹം, സാമ്പത്തികമായ നമ്മുടെ സൊസൈറ്റിയിൽ കണ്ടുവരുന്ന ഉച്ചനീചത്വം തുടങ്ങിയ സബ്ജക്റ്റുകളെ ഡയലോഗുകളില്ലാതെ തന്നെ ഇമോഷണലി അത് പറഞ്ഞ് കൺവേ ചെയ്യുക എന്നുള്ളതാണ് അതിൽ ശ്രമിച്ചത്. പിന്നെ അതിനകത്തെ റിസ്ക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞും ഒരു പട്ടിയും എല്ലാമാണ് അതിൽ പെർഫോം ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് റിസ്ക്കുകളും അതിൽ ഉണ്ടായിരുന്നു. സംവിധാന രംഗത്തേക്ക് കടന്നപ്പോൾ വീട്ടുകാർക്കും എനിക്കും എല്ലാം എനിക്ക് തന്നെ സംശയമായിരുന്നു. അപ്പോൾ പിന്നെ വീട്ടുകാരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ലൈക്ക് അത് ചെയ്ത് പ്രിവ്യൂ ഉണ്ടായിരുന്നു ആദ്യത്തെ ഷോർട്ട് ഫിലിമിനും. അപ്പോൾ അത് കണ്ട് ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കും, ഞാൻ ഒരു എക്സ്പെരിമെൻ്റ് ചെയ്യുമായിരുന്നു. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ കൺവേ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് എൻ്റെ അതേ ഇമോഷനിൽ കൂടെ പോകാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ നടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും എന്നിൽ പാരൻസും ബാക്കി ഓഡിയൻസിനും ഒരു കോൺഫിഡൻസ് വന്നു. ഞാൻ ഒരു അഭിനേത്രി ആയത് ഞാൻ ഷോർട്ട് ഫിലിമിൽ പെർഫോം ചെയ്യേണ്ട ഒരവസ്ഥ വന്നുപോയതാണ്. കാരണം ആ ഒരു പെർട്ടിക്കുലർ സമയത്ത് എനിക്കൊരു ഷോർട്ട് ഫിലിം ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഹീറോവിനെ ആ ഒരു സമയത്ത് കിട്ടിയിരുന്നില്ല. അപ്പോൾ ആ സബ്ജക്റ്റ് പരമായിട്ടും ഡയലോഗുകളും ഞാൻ എഴുതിയതായതുകൊണ്ടുള്ളൊരു ഒരു ആത്മവിശ്വാസത്തിൻ്റെ പുറത്ത് അതങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ അത് ചെയ്തു വന്നപ്പോൾ അത് നല്ല ഡിഫിക്കൽട്ടായിരുന്നു. കാരണം കൂടെയുള്ള രണ്ട് പേര് മാത്രമാണ് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചത്, ഞാനും എൻ്റെ കൂടെയുള്ള അരവിന്ദും. സോ അപ്പോൾ കൂടെയുള്ള കോസ്റ്റാറിനെ കംഫർട്ടാക്കാനാണ് ഞാൻ കൂടുതലും ശ്രദ്ധിച്ചത്. ഒപ്പം തന്നെ ടെക്നിക്കലി ക്യാമറാമാൻ്റെ അടുക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് ഉടനെ പോയി ഇരിക്കുന്നതും ഡയലോഗ് പറയുന്നതും ബാക്കിയുള്ള കൂടെയുള്ള ആളിനെ കംഫർട്ടാക്കുന്നത്. സോ അത് കുറച്ച് പാടായിരുന്നു, ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സംവിധായക അഭിനേത്രി രണ്ടും കൂടെ ഒരുമിച്ച് വലിയ പാടാണ്. സംവിധാനം ചെയ്യുമ്പോൾ റെസ്പോൺസിബിലിറ്റീസ് കൂടുതലാണ്. ആദ്യാവസാനം ഒരു കോൺസെപ്റ്റ് ചിന്തിക്കുന്നത് മുതൽ അതിൻ്റെ ഔട്ട് സക്സസ്ഫുള്ളി ഇറങ്ങുക എന്ന് വരെയുള്ള ഒരു ഉത്തരവാദിത്വം നമ്മളിലുള്ളപ്പോഴേക്കും ഒരു അനുഭവത്തിലൂടെ കടന്നു പോയപ്പം അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതല്ല, അഭിനേത്രി ഇങ്ങനൊരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ തിരിച്ച് അഭിനയത്തിലേക്ക് കൂടുതൽ പോവാൻ ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. വേറെ ആർക്കെങ്കിലും അതിനുള്ളൊരു കോൺഫിഡൻസ് തോന്നുകയാണെങ്കിൽ അതപ്പം ചിന്തിക്കാം. അല്ല, ആൽബം ഇതിനു മുമ്പ് ഞാൻ പഠിച്ചതൊക്കെ കർണാടകത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരെ വരാനുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് എക്സ്പെരിമെൻ്റലായിട്ട് ഒന്ന് രണ്ട് ആൽബങ്ങളും കുറച്ച് ആങ്കറിങ്ങും എല്ലാം ചെയ്തിരുന്നു. പക്ഷേ അധികം സീരിയസ് ആയിട്ട് അതിനെ കണ്ടിരുന്നില്ല, എന്നാലും ചെയ്തു. സ്
സുഹൃത്തുക്കളുടെ സപ്പോർട്ട് വളരെ വലുതാണ്. അത് അറിയാമെന്നുള്ളതും അറിയാൻ പാടില്ലാത്തതും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ സോഷ്യൽ മീഡിയ സപ്പോർട്ട് അത് ഫേസ്ബുക്ക് പോലെയുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പ്രചോദനം വളരെ വലുതാണ്. കാരണം അവിടെ നമുക്കറിയാവുന്ന ക്രിറ്റിസൈസ് വളരെ സത്യസന്ധമായിട്ടാണെന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടുന്നത്. കാരണം അത് നന്നായി വിലയിരുത്തും, നല്ലതിനെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മനസ്സുള്ള ഒരു എന്താ യുവതലമുറയും നല്ലൊരു കൂട്ടം ആളുകളുണ്ട്. സോ അത് എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്, നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അറബിക്കഥയിലെ ഒരു സോങ്, അത് ഒരൊറ്റ ഷോട്ടേ ഉള്ളൂ, പക്ഷേ അത് അത് ചെയ്യുമ്പോഴാണ് എനിക്ക് ആ ഒരു എന്താ ഒരു സിനിമ ക്രൂ ഞാൻ ആദ്യമായിട്ട് കാണുന്നതും ഇതുവരെ കണ്ടതും ആ ഒരൊറ്റ സീക്വൻസിലാണ്. അപ്പോൾ അതിൻ്റെ മേക്കർ നമുക്കറിയാം ലാൽജോ സാറാണ്. സാറിനോടൊക്കെ ഒരു റെസ്പെക്റ്റ് തോന്നുകയും ഒരു ആർട്ടിസ്റ്റിനെ എത്രത്തോളം കംഫർട്ടബിൾ ആക്കണം എന്നുള്ളതും എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. കാരണം അതൊരു ഒരൊറ്റ സീക്വൻസിൽ ഒന്ന് ചിരിക്കുന്ന ഒരു സീക്വൻസ് മാത്രമായിരുന്നു പെർഫോം ചെയ്യാനുള്ളത്. സോ സാർ അവിടെ വന്നിട്ട് എങ്ങോട്ട് നോക്കി ഒന്ന് ചിരിക്കൂ, നാണിച്ച് ചിരിക്കൂ എന്ന് പറഞ്ഞു. ഒരു മണവാട്ടിയുടെ ക്യാരക്ടറാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ചിരിച്ചു, ഞാൻ വിചാരിച്ചു വലിയ സംഭവങ്ങൾ എന്തോ പുറകെ വരാനുണ്ട് എന്ന് കരുതി വെയിറ്റ് ചെയ്തിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു. സോ അങ്ങനെ ആയിരിക്കണം ഒരു ആർട്ടിസ്റ്റിനെ കംഫർട്ട് ആക്കേണ്ടതെന്നുള്ളതും ഒരു ഗുണപാഠം എനിക്കതിൽ നിന്ന് പഠിക്കാനും സാധിച്ചു. ഫാമിലി, എൻ്റെ അച്ഛൻ്റെ പേര് ഡോക്ടർ പി കെ മോഹൻലാൽ. അദ്ദേഹം ഫസ്റ്റ് ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി. അമ്മ കെ കെ ശാന്തകുമാരി. എൻ്റെ അമ്മയാണ് എൻ്റെ രണ്ട് ഷോർട്ട് ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഒറ്റ മോളാണ് ഞാൻ. അത് വലിയൊരു സപ്പോർട്ടാണ്. ക്രൂ എന്നുള്ളത് ഒരു വലിയ സപ്പോർട്ട് തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഫസ്റ്റ് ആദ്യത്തെ ജയഹേ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ എൻ്റെ കൂടെ കുറച്ച് പ്രൊഫഷണൽസ് ആണ് കൂടെ ഉണ്ടായിരുന്നത്, അപ്പോൾ പരിചയപ്പെട്ട കുറച്ച് ആളുകൾ. സോ അത് എനിക്ക് അധികം കംഫർട്ടബിൾ ആയിരുന്നില്ല, എന്നാലും നന്നായി വർക്ക് ചെയ്യാൻ സാധിച്ചു. മുൻ പരിചയമില്ലായിരുന്നു. അതിനുശേഷമുള്ള ഷോർട്ട് ഫിലിം വളരെ ചെറിയ ക്രൂ ആയിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങളുടെ ക്യാമറമാൻ പ്രശാന്ത് കൃഷ്ണ പുള്ളിയുടെയൊക്കെ ഒരു സപ്പോർട്ട്. കാരണം അന്ന് അങ്ങനെ അത്തരത്തിലുള്ളൊരു കോപ്പറേറ്റീവായിട്ടുള്ളൊരു ക്യാമറമാൻ്റെ സപ്പോർട്ട് വളരെ വളരെ ഗുണം ചെയ്തു. ഞാൻ പറഞ്ഞിരുന്നല്ലോ, അതായത് ഞാൻ തന്നെ പെർഫോം ചെയ്യ ബിഹൈൻഡ് ദ സ്ക്രീനും മുന്നിലും പുറകിലും നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം അത്രത്തോളം നല്ലൊരു കോപ്പറേറ്റീവായിട്ടുള്ള ഒരു ടെക്നീഷ്യൻ ഉണ്ടായിരുന്നത് സഹായിച്ചു. ഞങ്ങളുടെ ആ ഒരു കെമിസ്ട്രി കണക്കിലെടുത്ത് തന്നെയാണ് എൻ്റെ മൂന്നാമത്തെ വർക്ക് ഫ്ലെയിംസ് എന്ന് പറഞ്ഞ സോങ് ഞാൻ ചെയ്തപ്പം പുള്ളിയെ തന്നെ പ്രിഫർ ചെയ്തു. പിന്നെ ഫ്ലെയിംസ് ഭയങ്കര ഒരു കളർഫുൾ ഒരു ക്ലാസ് റൂമിനകത്തെ ഒരു +2 അറ്റ്മോസ്ഫിയറിലാണ് അത് ചെയ്തത്. സോ അത് ഒത്തിരി കുട്ടികളും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രൊഡക്ഷനോ കാര്യങ്ങളോ പ്രശാന്ത് മാത്രം ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം നമ്മുടെ ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ തന്നെയാണ്. പിന്നെ എൻ്റെ ഒരു ഇതുവരെയുള്ള മൂന്ന് വർക്കിലും ഞങ്ങളൊന്ന് ആ ഒരു ക്രൂ ആയിട്ടൊന്ന് കമ്പനിയാവും. അത് ജയഹേലായിരുന്നെങ്കിലും ഇത് തലേ ദിവസം തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട ആ ഒരു ഞാനും ഒരു കുഞ്ഞു മോളും ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ഒരു ഒരു ഡോഗ് സെൻട്രൽ ക്യാരക്ടറാണ്. സോ അതിൻ്റെ വീട്ടിൽ പോയിട്ട് ആ കുഞ്ഞും ഞങ്ങളെല്ലാവരും ഒന്ന് കംഫർട്ടായിരുന്നു. അതുപോലെ തന്നെ ഫോളോവറിനകത്ത് എൻ്റെ ജസ്റ്റ് നെയ്ബറാണ് അത് പെർഫോം ചെയ്തത്, ജോൺ ജാങ്കോ എന്ന ക്യാരക്ടർ. സോ അവനും എൻ്റെ വീടിനടുത്താണ്. ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഞങ്ങൾ കംഫർട്ടായിരുന്നു, ഡയലോഗും എല്ലാം പഠിച്ച് ആ ഒരു ഫീൽഡിൽ കൊണ്ടുവന്ന് എത്തിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഫ്ലെയിംസിനും ഒന്ന് രണ്ട് ദിവസം മുമ്പേ തന്നെ ആ കുട്ടികളെല്ലാം എൻ്റെ വീട്ടിൽ വന്നു, ഞങ്ങൾ ഇത് കൂടെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും പെർഫോം ചെയ്യേണ്ട കാര്യങ്ങൾ അറിയാമായിരുന്നു. മോറോവർ ഞങ്ങളെല്ലാം ഫ്രണ്ട്ലി ആയി. സോ അവിടെ പോയി അവർ തന്നെയാണ് പ്രൊഡക്ഷൻ ബെഞ്ച് പിടിക്കാനും ഡെസ്ക് അത് ഞാനും ചെയ്തു, ഞങ്ങളുടെ ക്യാമറമാൻ പ്രശാന്തും ചെയ്തു. സോ അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറിലായാലേ എനിക്ക് തോന്നുന്നുള്ളൂ അതൊരു പൂർണ്ണമായ ആ ഒരു വിജയം ഉണ്ടാവും. ഡ്രീംസ്, എല്ലാവരും മീഡിയയിൽ കയറുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ എൻ്റെയും ആഗ്രഹം ഒരു സിനിമ, അതുതന്നെയാണ് ആലോചിക്കുന്നത്. അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ചെയ്ത വർക്കുകളിൽ നിന്നുള്ള ഗുണപാഠങ്ങൾ പഠിച്ചുകൊണ്ട് വലിയൊരു പ്രോജക്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നു.
വിവാഹ സംസങ്കൽപ്പം നമ്മളെ വളരെ കംഫർട്ടബിൾ ആക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ. പ്രിയപ്പെട്ട താരം, അങ്ങനെ പറയാനാണെങ്കിൽ ഞാനൊന്ന് കൺഫ്യൂസ്ഡ് ആയി. ഇത് രണ്ടാമത്തെ ടേക്കാ പോകുന്നത്, കാരണം അങ്ങനെ ചോദിക്കുമ്പോൾ ആരാ പറയേണ്ടതെന്നുള്ളത് അറിയാൻ പാടില്ല. എന്നാൽ പോലും നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ, അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ മാനറിസംസ് ഇതെല്ലാം ചെറുതിലെ മുതലേ ഒത്തിരിയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. സോ അതെ, പുതിയ പ്രോജക്റ്റ് നേരത്തെ പറഞ്ഞതുപോലെ സിനിമയിലേക്കുള്ള എഴുത്ത് നടക്കുകയാണ്. സോ അതിന് കുറച്ച് സമയം വേണ്ടി വരുന്നത് കൊണ്ട് കുറച്ച് നാളായി അതിൻ്റെ പണിപ്പുരയിലാണ്. അല്ല, അവസരങ്ങൾ അഭിനയിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് വരുന്നുണ്ട്. പക്ഷേ ഞാനധികം അതിനേക്കാൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലേക്കുള്ള കാര്യമാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സോ അത് കോൺസെൻട്രേഷൻ മാറുന്നൊരു കാര്യമായതുകൊണ്ട് അഭിനയം തൽക്കാലം നോക്കുന്നില്ല. ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന വർക്കിനെ സീരിയസ് ആയിട്ട് കാണുന്നു. അല്ല, അത് രണ്ടിനും ഒരുപോലെ ഇമ്പോർട്ടൻസ്, ഒന്നിനെയും അങ്ങനെ ലാഘവത്തോടെ കാണാൻ പറ്റാത്ത രണ്ട് കരിയറാണ്. ഡോക്ടർ ആയിരിക്കുമ്പോഴും നമുക്ക് ആബ്സെൻറ്റ് മൈൻഡഡ് ആയിട്ട് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു കഥയെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കുമ്പോഴേക്കും അവിടെയും നമുക്ക് ഒന്ന് എന്താ പറയുക, പുറകിലേക്ക് പോകാൻ പറ്റില്ല. സോ ഇപ്പം എഴുത്തിൽ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഞാനിപ്പം അതിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. പ്രാക്ടീസും ഉണ്ട്, ഞാനും എൻ്റെ ഫാദറുമാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. സോ എനിക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് തിരക്കാവുമ്പോഴേക്കും അച്ഛൻ അവിടെ മാനേജ് ചെയ്യും. മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയറക്ഷനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാൻ വലിയ പ്രിപ്പേർഡ് ആയിരുന്നില്ല. അപ്പം ഈ ഒരു ആശയക്കുഴപ്പത്തിൽ ഇരുന്നപ്പോഴാണ് എനിക്ക് ഡയറക്ടർ കമൽ സാറിനെ എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയത്. സോ ഞാൻ സാറിൻ്റെ അടുക്കെ ചോദിച്ചു, സാറേ ഇങ്ങനെ എനിക്കൊന്ന് രണ്ട് കഥകൾ മനസ്സിലുണ്ട്, പക്ഷേ അത് എങ്ങനെ എഴുതണം, എങ്ങനെ തുടങ്ങണം, എങ്ങനെ തിരക്കഥയാക്കണം ഒന്നും എനിക്കൊരു ഐഡിയ ഇല്ലയെന്ന് പറഞ്ഞു. സോ അങ്ങനെ വഴിമുട്ടിയ ഒരു സാഹചര്യത്തിൽ സാറിൻ്റെ ഒരു അഡ്വൈസ് എനിക്ക് വളരെ പ്രയോജനം ചെയ്തു. സാർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്, ഇൻഡസ്ട്രിയിലിപ്പോൾ 9 തിരക്കഥാകൃത്തുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ 9 പേർക്കും 9 സ്റ്റൈലാണെന്നുള്ളത് ഗൗരി തിരിച്ചറിയുക. 10-ാമതൊരാളായിട്ട് ഗൗരി എൻട്രി ചെയ്യുകയാണെങ്കിൽ 10-ാമത്തെ സ്റ്റൈല് ആയിരിക്കും ഗൗരിക്കും. സോ ഇൻഡിപെൻഡൻ്റായിട്ട് ചിന്തിക്കുക, നമുക്ക് കാണാൻ പറ്റുന്നത് പോലെ എഴുതാൻ ശ്രമിക്കുക, അത് തന്നെയാണ് സ്റ്റൈൽ എന്ന് പറഞ്ഞു. സോ അതെനിക്ക് ഒത്തിരി കോൺഫിഡൻസ് തന്നു. പ്രേക്ഷകരോട് പറയാനുള്ളത്, എനിക്ക് എന്നെ പോലെയുള്ള ബിഗിനേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. കാരണം എനിക്ക് ഒരു സിനിമ ഒരു എന്താ പരിചയമില്ലാതെ വരുന്ന ഒരാളാണ് ഞാൻ. സോ മനസ്സിൽ ഇങ്ങനെ ഒരു കരിയറിൽ വന്നതിന് ശേഷമാണ് സിനിമയെക്കുറിച്ച് ഒത്തിരി സ്വപ്നം കണ്ടിട്ട് യാഥാർത്ഥ്യം ആക്കാൻ ശ്രമിക്കുന്നതാണ്. ഇതുപോലെയൊക്കെ ഒത്തിരി ഞാൻ ഈ ഇടയ്ക്ക് കാണുന്നുണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കുട്ടികൾ വളർന്നു വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിനെ പോസിറ്റീവായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.